ദുരന്തത്തിൽപ്പെട്ട ആളുകളെ വീണ്ടും ദുരന്തം വേട്ടയാടുന്നതിന്റെ സങ്കട കാഴ്ചകളാണ് അല്ലേ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. വയനാട്ടിൽ വാഹനാപകടത്തിൽ മരിച്ച ജെൻസന്റെ സംസ്കാര ചടങ്ങുകൾ ഇന്ന് നടക്കുമെന്നറിയുന്നു. വൈകിട്ട് 3 മണിക്കാണ് സംസ്കാരം. മേപ്പാടി സ്വകാര്യ മെഡിക്കൽ കോളേജിലാണ് മൃതദേഹം ഇപ്പോൾ ഉള്ളത്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കും. ബത്തേരി താലൂക്ക് ആശുപത്രിയിലാണ് പോസ്റ്റ്മോർട്ടം നടക്കുക. ഇതിനുശേഷം ആണ്ടൂരിൽ മൃതദേഹം പൊതുദർശനത്തിന് വയ്ക്കുകയും ചെയ്യും. പി എസ് അർജുൻ ചേരുന്ന വിവരങ്ങളുമായി. അർജുൻ നമസ്തേ. ഒരുപക്ഷെ ഈ വിഷയം എങ്ങനെ ചോദിക്കണം എന്ന് വ്യക്തമല്ല. കാരണം ഒരു ജീവിതം തിരികെ പിടിക്കാൻ ശ്രമിച്ച ജെൻസൺ അങ്ങനെ പൊലിഞ്ഞു പോയിരിക്കുന്നു. ശ്രുതിയെ തനിച്ചാക്കിക്കൊണ്ട് ജെൻസൺ പോയിരിക്കുന്നു. അപ്പോൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ പോലും വലിയ വിഷമമുണ്ട്. വിവരങ്ങൾ പറയൂ അർജുൻ. തീർച്ചയായും ഇന്ദിര തന്നെയും ഈ പുലർവേളയിൽ എന്ത് പറയണമെന്ന് നമുക്കറിയില്ല. വയനാടിനെ വീണ്ടും വീണ്ടും സങ്കടത്തിലേക്ക് ആഴ്ത്തിക്കൊണ്ട് ഓരോ ദിവസവും ഓരോ വാർത്തകളാണ് വരുന്നത്. ഒരു ദുരന്തം ആ കഴിഞ്ഞതേ ഉള്ളൂ. അതാ വീണ്ടും ആ ഒരു ദുരന്തത്തിന്റെ പുറകെ തന്നെ മറ്റൊരു ദുരന്തം കൂടെ വന്നിരിക്കുന്നു. ജെയ്സൺ സുധി നേരത്തെ തന്നെ വാർത്തകളിൽ ഇടംപെടച്ച രണ്ടുപേരാണ് ജെയ്സണും സുധിയും. സ്ത്രീയുടെ 9 പേരാണ്, അതായത് സ്ത്രീയുടെ കുടുംബാംഗങ്ങളിലെ 9 പേരാണ് സുധിക്ക് നഷ്ടപ്പെട്ടത്, ആ ഉരുൾപൊട്ടലിൽ നഷ്ടപ്പെട്ടത്. തുടർന്ന് സുധിക്ക് ആകെ ഉണ്ടായിരുന്നത് ജെൻസൺ മാത്രമായിരുന്നു. ആ ജെൻസനാണ് കഴിഞ്ഞ ദിവസം ഒരു അപകടത്തിൽ മരണപ്പെടുന്നത്. വെള്ളാരംകുണ്ടിൽ വെച്ച്, അതായത് പുൽപ്പറ്റയിലെ വെള്ളാരംകുണ്ടിൽ വെച്ചാണ് ഈ ജെൻസൺ ഓടിച്ച വാനും അതുപോലെ തന്നെ എതിർദിശയിൽ വന്നിട്ടുള്ള ഒരു കൂട്ടിയിടിച്ച് വലിയ ഗുരുതരമായ പരിക്ക് ജെൻസൺ ഏൽക്കുന്നത്. സുധിക്ക് കാര്യമായ പരിക്കേറ്റിരുന്നില്ല. മറ്റ് ആളുകളും, അതായത് ജെൻസണും അതുപോലെ തന്നെ സുധിക്കും പുറമെ മറ്റ് പേരും ആളുകളും ഉണ്ടായിരുന്നു. അതിൽ ആകെ 9 പേരാണ് ഉണ്ടായിരുന്നത്. ഇവർക്ക് സാരമായ പരിക്കേറ്റിരുന്നില്ല. ജെൻസന് ഗുരുതരമായി പരിക്കേറ്റു. തുടർന്ന് സ്വകാര്യ മെഡിക്കൽ കോളേജ്, വയനാട്ടിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവരികയായിരുന്നു. പക്ഷേ ഇവൻ രക്ഷിക്കാനായില്ല. കൊണ്ടുവന്നപ്പോൾ തന്നെ ഡോക്ടർമാർ പറഞ്ഞിരുന്നു ക്രിട്ടിക്കലാണ്, നിങ്ങൾക്ക് കഴിയാവുന്ന അധികം താങ്കൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതടക്കം കഴിഞ്ഞ ദിവസം നമ്മളോട് പറഞ്ഞിരുന്നു. പക്ഷേ ഇവൻ ആ വീണ്ടും നിലനിർത്താൻ കഴിഞ്ഞില്ല. പിന്നീട് 8:50 രാത്രി 8:50 ജെൻസന്റെ മരണം സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വലിയ ഒരു ദുഃഖം തന്നെയാണ്. സുധിയെ ചേർത്ത് നിർത്തിയ ഒരു വ്യക്തിയാണ് ജെൻസൺ എന്ന് പറയുന്നത്. സുധിയുടെ മാതാപിതാക്കളടക്കം 9 പേർ, കുടുംബത്തിലെ 9 പേരാണ് ആ മരണപ്പെട്ടത്. ആ ഒരു ദുഃഖത്തിൽ നിന്നും കരകയറി വന്നതാണ് ഈ ഒരു ജെൻസന്റെ കൈത്താങ്ങായിരുന്നു സുധിക്ക്. ആ കൈത്താങ്ങിൽ നിന്നുകൊണ്ടാണ് സുധി തന്റെ വീണ്ടും സ്വപ്നങ്ങൾ കാണുവാൻ തുടങ്ങിയത്. പക്ഷേ ഇന്നലത്തോടെ ആ സ്വപ്നങ്ങളും വിഫലമായിരിക്കുന്നു. ഇനി സുധി എന്ത് ചെയ്യുമെന്നുള്ളതാണ് ഏവരും നോക്കുന്നു. അല്ലെങ്കിൽ അത്തരത്തിൽ എങ്ങനെയായിരിക്കും സുധി ഈ ഒരു യോഗത്തെ നോക്കിക്കാണുക എന്നുള്ളത് തന്നെ നമുക്ക്. അർജുൻ, ഇവിടെ ഈ ദുരന്തം നമ്മൾക്ക് പറയുന്നതിലൊക്കെ അപ്പുറമാണ്, ഇതൊക്കെ ഇവരെങ്ങനെ സഹിക്കുമെന്നുള്ളതാണ്. പ്രത്യേകിച്ചും ആ പെൺകുട്ടിയുടെ ബന്ധുക്കളെല്ലാം നഷ്ടപ്പെട്ടു. അതിനുശേഷം ഉള്ളതാണ് ഈ പ്രതിസുധ വരനായിരുന്നു ഉണ്ടായിരുന്നത്. ആ ആളും ഈ വാഹനാപകടത്തിൽ മരിക്കുകയാണ്. ഇവരെയൊക്കെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കും എന്നുള്ളതാണ്. അതാ ദൃശ്യങ്ങൾ നോക്കൂ, അവളെ ചേർത്ത് പിടിച്ച് ആശ്വാസമായി കൂടെ നിന്നൊരാളാണ്. അതെ, ആ വയനാട് ഇതേപോലെ. ഇതിപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട ആ ആളിന്റെ പ്രതിസുധ വരൻ മരിച്ചപ്പോൾ നമ്മൾ ആ ശ്രുതിയെ പറ്റി കൂടുതൽ വാർത്തകൾ പറയുന്നു. എല്ലാം നഷ്ടപ്പെട്ട കുഞ്ഞു മക്കളുണ്ട് അവിടെ. അമ്മമാർ നഷ്ടപ്പെട്ടവരുണ്ട്, സഹോദരങ്ങൾ നഷ്ടപ്പെട്ടവരുണ്ട്, വീട് നഷ്ടപ്പെട്ടവരുണ്ട്, ബന്ധുക്കളെല്ലാം നഷ്ടപ്പെട്ട ആളുകളുണ്ട്. അതെ, പ്രകാശൻ വീലുക്കുട്ടി അദ്ദേഹം പറയുന്നുണ്ട് ആ കുട്ടിയുടെ മാനസിക നിലയെ കുറിച്ച് ഓർക്കാൻ തന്നെ പേടിയാകും. അതെ അതെ അതെ. അത് അർജുനോട് ചോദിക്കാം എനിക്ക് തോന്നുന്നു. അർജുൻ, എന്താണ് ആ കുട്ടിയുടെ അവസ്ഥ എന്നുകൂടി അറിയേണ്ടിയിരിക്കുന്നു. അവളിത് എങ്ങനെ സഹിക്കും? പ്രസാദ് പറയുന്നുണ്ട് ആ ചെറുപ്പക്കാരനെയും കൊണ്ടുപോയി, എന്തൊരു കാലമാണ് ഇത്. അതെ പ്രസാദ് ജി, അതെ, നമുക്കിത് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. ഇത് എന്ത് പറയും? ഇങ്ങനെയൊക്കെ ഉള്ള മഹാദുരന്തങ്ങൾ ജീവിതത്തിൽ വന്നു പെട്ടാൽ പിന്നീട് അവർ എങ്ങനെ ഇതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകും? ഇതിപ്പോൾ ഈ വാർത്തയിലൊക്കെ ഈ കുറച്ച് ദിവസങ്ങളിലൊക്കെ വരും, പിന്നെ ഇവരെ പറ്റി ആരും അന്വേഷിക്കുന്നില്ല. അവരെങ്ങനെ ജീവിക്കും, അവരെങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ സങ്കടകരമായ കാര്യമാണ്. അർജുൻ കേൾക്കാമെങ്കിൽ, എനിക്ക് തോന്നുന്നു അർജുന് പോലും അത് പറയാൻ കഴിയുന്നില്ല എന്ന് തോന്നുന്നു. കാരണം അത്ര ദയനീയമായ അവസ്ഥയാണ്. ആ, തീർച്ചയായും നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ ഒരു സങ്കടകരമായ ഒരു അവസ്ഥയാണ് നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കുക. വയനാട് കഴിഞ്ഞ ദിവസം വയനാട് മുഴുവൻ ആ പ്രാർത്ഥനയിലായിരുന്നു. ജെൻസൺ എങ്ങനെയും സുഖം പ്രാപിക്കട്ടെ, ശ്രുതിക്ക് തൻ്റെ ജെൻസനെ തിരിച്ചു കിട്ടട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥന മാത്രമായിരുന്നു വയനാട് ഒന്നാകെ ഉണ്ടായിരുന്നത്.
ശ്രുതിക്കൊപ്പമായിരുന്നു ഏവരും ഉണ്ടായിരുന്നത്, ജെൻസൺ ഒപ്പമായിരുന്നു ഏവരും ഉണ്ടായിരുന്നത്. പക്ഷേ ആ ശ്രുതിയെ കാത്തു നിൽക്കാതെ, അല്ലെങ്കിൽ ആ ശ്രുതിയെ ഒരു നോക്ക് കാണുവാൻ നിൽക്കാതെ ജെൻസൺ യാത്രയായിരിക്കുന്നു എന്നുള്ളത് ഏറെ ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് നമുക്ക് വലിയ ദുഃഖത്തോട് തന്നെ നമുക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. കാരണം കഴിഞ്ഞ ദിവസമൊക്കെ നമ്മളിവിടെ വന്നപ്പോൾ ശ്രുതിയുടെ അവസ്ഥയൊക്കെ നമ്മൾ അറിഞ്ഞതാണ്, കണ്ടതാണ്. അതായത് ഈ ജെൻസനെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു, ആ ജെൻസൺ ഈ ഒരു അപകടം നടന്ന തനിക്കൊരു പരിക്കേറ്റു, പക്ഷേ അതൊന്നും വകവെക്കാതെ തൻ്റെ ജെൻസൺ എവിടെ എന്ന് ചോദിക്കുന്ന ശ്രുതിയാണ് നമുക്കൊക്കെ കാണുവാൻ സാധിച്ചത്. അത്തരത്തിൽ വികാര ദുർബലമായിട്ടുള്ള നിമിഷങ്ങളായിരുന്നു ആ കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിഞ്ഞുപോയത്. ഈ നേരത്തെ ചോദിച്ചതുപോലെ തന്നെ എത്തരത്തിലായിരിക്കും ഇനി ആ ശ്രുതി ഈ ഒരു വിയോഗം എങ്ങനെ സഹിക്കും എന്നുള്ളത് തന്നെയാണ് ഏവരും നോക്കി കാണുന്നത്. പക്ഷേ ആ ഒരു സാഹചര്യത്തിലേക്ക് പോവുക, നമുക്കടക്കം ഇവിടെ നിന്ന് ലൈവ് ചെയ്യുമ്പോഴടക്കം നമ്മുടെ ഉള്ളിലും വലിയ രീതിയിലുള്ള ഒരു വിഷമമാണ് വരുന്നത്. എന്തിനാ തന്നെയും ജെൻസന്റെ മൃതദേഹം അല്പസമയത്തിനകം തന്നെ ഈ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ നിന്നും പിന്നീട് വൈത്തിരി താലൂക്ക് ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോവുക. ബത്തേരിയല്ല, അതിന് ചെറിയൊരു മാറ്റമുണ്ട്. വൈത്തിരി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും. തുടർന്ന് ജെൻസന്റെ വീട്ടിലേക്ക്, അതായത് അമ്പലവയിലെ മാണ്ടാട് വീട്ടിലേക്ക് കൊണ്ടുപോകും. അവിടെ ആ വീട്ടുകാരെയൊക്കെ കാണിച്ചതിന് ശേഷം പിന്നീട് ആ പൊതുദർശനത്തിന് വെക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അത് കഴിഞ്ഞതിന് ശേഷം അമ്പലവരെ തന്നെയുള്ള ദേവമാത ആ പള്ളിയിൽ, തൊട്ടപ്പുറത്തുള്ള ഒരു പള്ളിയിൽ അടക്കം ചെയ്യുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കഴിഞ്ഞ ദിവസമാണ് എന്നിരുന്നാൽ തന്നെയും ഇത്തരത്തിലുള്ള ഒരു അപകടം, വലിയ രീതിയിലുള്ള ഒരു അപകടം ഉണ്ടായത്. ഈ ഒരു ജെൻസൺ ഓടിച്ച വാന് കൂട്ടിയിടിക്കുന്നു, അതായത് സ്വകാര്യ ബസ്സുമായി കൂട്ടിയിടിക്കുന്നു. ഇതിൽ 9 പേരുണ്ടായിരുന്നു, അതായത് ജെൻസനും ശ്രുതിയും അടക്കം 9 പേരുണ്ടായിരുന്നു. അതിൽ ജെൻസൺ ആണ് ഇത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള ഒരു പരിക്കേറ്റത്. അതിനുശേഷം പിന്നീട് ജെൻസനെ ആ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവരികയായിരുന്നു. ശ്രുതിയെ അത്തരത്തിൽ കൽപ്പറ്റയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലും ചികിത്സയിൽ ഉണ്ടായിരുന്നു, ശ്രുതി ഉണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് പിന്നീട് ശ്രുതി അവിടെ നിന്നും, കൽപ്പറ്റയിൽ നിന്നും ജെൻസനെ തിരക്കുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ അത്തരത്തിൽ വികാര നിർഭരമായിട്ടുള്ള ചില രംഗങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും വരും. പക്ഷെ നമുക്കത് ഷൂട്ട് ചെയ്യാൻ കഴിയില്ല, കാരണം നമുക്ക് അങ്ങനെ ഒരു വികാര നിർഭരമായിട്ടുള്ള ഒരു ഒരു അവസ്ഥയാണ്. ആ ഒരു സാഹചര്യം നമുക്കൊരിക്കലും പ്രേക്ഷകരെ എങ്ങനെ കാണിക്കുമെന്നറിയില്ല. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ആ ശ്രുതിയുടെ അടുക്കത്തേക്ക് പോകാതിരുന്നത്. ഇന്ന് അല്പസമയത്തിനകം തന്നെ ആ ജെൻസന്റെ മൃതദേഹം ഈ മെഡിക്കൽ കോളേജിൽ നിന്ന് പുറത്തെത്തിക്കും, ബന്ധുക്കൾ ഏറ്റുവാങ്ങുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ നമ്മൾ ഓണമെന്ന് പറയാൻ പോലും കഴിയാത്ത അവസ്ഥ. നേരത്തെ വീണാജി പറഞ്ഞതുപോലെ ഈ ഓണം രണ്ട് അഭിപ്രായമാണ്, ഇത് ആഘോഷിക്കാമോ ഇല്ലയോ എന്നുള്ളത്. ഈ സങ്കടം, ഈ ഇവരുടെയൊക്കെ സങ്കടം കാണുമ്പോൾ ഓണമെന്ന് പോലും പറയാൻ കഴിയുന്നില്ല. പക്ഷേ നമുക്കിതിനെയൊക്കെ അതിജീവിക്കേണ്ടതുണ്ട്. ഈ ഇവരുടെ സങ്കടങ്ങളെയൊക്കെ അതിജീവിച്ച് അവരെ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് അവരെ കൂടി സന്തോഷത്തിന്റെ ലോകത്തേക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. അങ്ങനെ കൊണ്ടുപോകണമെങ്കിൽ ഇത്തരം ആഘോഷങ്ങൾ അനിവാര്യവുമാണ്. അതുകൊണ്ടാണ് ഇത്തരം ആഘോഷങ്ങൾ വേണം എന്ന് പറയുന്നത്.